Okay, shall we start? All of you take your textbook, Gulli Danda. Page number 11. Page number 11, Gulli Danda. Okay, Faith, mute yourself. Sorry. I will read the text once. I consider Gulli Danda the king of all sports. All of you look at your textbook. Look at your textbook. I consider Gulli Danda the king of all sports. Even now, whenever I see boys playing Gulli Danda, I have a great desire to join them. You don't need a lawn, a court, a net, or any other expensive equipment. Just climb a tree, cut a branch, make a gulli, and even if there are only two of you, you can start playing. As a boy, I spent many happy and absorbing hours playing this game. Among my fellow players was a boy named Gaya. He was a tall, thin fellow with the long, supple fingers of a monkey and with a monkey's nimbleness and uncertain temper. Whatever the shape of the gulli, he would pounce on it the way a lizard pounces on an insect. All of you look at your textbook. I didn't know where Gaya lived, how he lived, or who his parents were, but he was the undisputed champion of our gulli club. Whichever side he played for was bound to win. അത്രയല്ലേ നമ്മുടെ ക്ലാസ്സിൽ എടുത്തത്? Okay. The next paragraph. Okay, who will read the next paragraph? Shreya, can you read the next paragraph? Yes, then unmute yourself. Maybe fast. Miss, can I read from as a boy? No, you have to start from one day only Gaya and I will play. Our fourth paragraph. Make it fast. One day only Gaya and I were playing. He was batting, I was fielding. It was strange that one could spend the whole day batting, but even a minute of fielding seemed irksome. I tried all means, including foul ones, which on such an occasion seemed permissible, to put an end to my field. But Gaya But Gaya would not let me go until I had got him out. That's enough. Actually, it is a story about Premchand, right? The author is Premchand. It is a story about Premchand. It is a story of Premchand and it is about Gulli Danda. Okay. Gulli Danda is a sport. Okay. Gulli Danda is a sport. And what do you mean by Gulli? And what do you mean by Danda? Shreya? What do you mean by Gulli and what do you mean by Danda? Danda means? Actually, Gulli Danda is a game with two sticks. And the large one is called Danda and the small one is called Gulli. Okay, in the second paragraph, he talks about, Premchand talks about Gaya, his friend. Okay, he introducing Gaya in the second paragraph. And in third paragraph, also he talks about Gaya. That talks us, he is the undisputed champion of a gulli club, right? He is the best champion, he is the best player in Gulli Danda. Who? Gaya. Who is Gaya, Faith? Ara Gaya? Gaya Ara? Faith in order, Jodhya. Who is Gaya? Gaya is one of his childhood mate, right? So you have to mute yourself. Okay, look at the fourth paragraph. One day, only Gaya and I were playing. One day, Uru Davasam.
ഓൺലി ഗയ ആൻഡ് ഐ വർ പ്ലേയിങ് ഗയയും ഞാനും മാത്രമായിരുന്നു കളിക്കാനുണ്ടായിരുന്നത് ഗയ ആൻഡ് ഐ വർ പ്ലേയിങ് ഹി വാസ് ബാറ്റിംഗ് അവനായിരുന്നു എന്താ ബാറ്റ് ചെയ്തോണ്ടിരിക്കുന്നത് എന്താ ചെയ്യേണ്ടത് ഗുള്ളി എറിഞ്ഞു കൊട്ടിട്ട് ബാറ്റും കൊണ്ട് അടിക്കുന്നത് അങ്ങനെയാണ് നമ്മുടെ ഗെയിം ഓക്കെ അപ്പോ ഹു ഈസ് ബാറ്റിംഗ് ഹിയർ ഗയ ഈസ് ബാറ്റിംഗ് ആൻഡ് ഐ വാസ് ഔ പ്രേംചന്ദ് ഈസ് ഇൻഫീൽഡിംഗ് ഹി ഈസ് ഇൻഫീൽഡിംഗ് ആരെ എറിഞ്ഞു കൊടുക്കുന്നത് ഗുള്ളി എറിഞ്ഞു കൊടുക്കുന്നത് പ്രേംചന്ദ് ആയിരുന്നു അതേപോലെ ബാറ്റ് ചെയ്യുന്നത് ആരായിരുന്നു നമ്മുടെ ഗയയാണ് ഓൺലി വൺ ഡേ ഓൺലി ഗയ ആൻഡ് ഐ വർ പ്ലേയിങ് ഹി വാസ് ബാറ്റിംഗ് അവനായിരുന്നു ബാറ്റ് ചെയ്തോണ്ടിരിക്കുന്നത് ഐ വാസ് ഫീൽഡിംഗ് ഫീൽഡിംഗ് എന്ന് വെച്ചാല് പന്ത് എറിഞ്ഞു കൊടുക്കുന്നത് ഇവിടെ നമ്മുടെ ഗുള്ളി എറിഞ്ഞു കൊടുക്കുന്നതാണ് ആര് ഗയ സോറി പ്രേംചന്ദ് ഹു ഈസ് പ്രേംചന്ദ് ദ ഓദർ ദ ഓദർ ഓഫ് ഗുള്ളി ഡണ്ട വൺ ഡേ ഓൺലി ഗയ ആൻഡ് ഐ വർ പ്ലേയിങ് ഹി വാസ് ബാറ്റിംഗ് ഐ വാസ് ഫീൽഡിംഗ് It was strange that one could spend the whole day batting, but even a minute of fielding seemed irksome. Irksome means annoying or irritating, alle? Appo oru divasam endha parnade? Oru divasam muluvanum bat cheyidondirikkunnathu aarana? Ivide gaya thanneyanu. Gaya nammude game il tholkuneye illa. Okay? It was strange that one could spend the whole day batting, but even a minute of fielding seemed irksome. എന്താ ഒരു ദിവസം മുഴുവനും ഒരാൾ തന്നെ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ ഒരാൾ തന്നെ ഫീൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതും സ്ട്രെയിഞ്ച് ആണ് അല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം മാറി വരാം പക്ഷേ ഒരു ദിവസം മുഴുവനും ഔട്ട് ആവുന്നേയില്ല ഒരാൾ തന്നെയാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരാൾ തന്നെയാണ് ഫീൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഐ ട്രൈഡ് ഓൾ മീൻസ് ഞാൻ എല്ലാ വഴിയിലേ നോക്കി അല്ലെ എന്തിനു വേണ്ടിട്ടാ നമ്മുടെ ഗയനെ ഒന്ന് തോൽപ്പിക്കാൻ വേണ്ടിട്ട് ഐ ട്രൈഡ് ഓൾ മീൻസ് ഇൻക്ലൂഡിംഗ് ഫൗൾ വൺസ് എന്തുകൂടി നോക്കി ഫൗളായിട്ട് കളിക്കാൻ കൂടി നോക്കി അല്ലെ തെറ്റായ രീതിയിൽ കളിക്കാൻ കൂടി ആര് നോക്കി ഞാൻ നോക്കി എന്തിനു വേണ്ടിട്ടാ ഗയനെ തോൽപ്പിക്കാൻ വേണ്ടിട്ട് ഐ ട്രൈഡ് ഓൾ മീൻസ് ഇൻക്ലൂഡിംഗ് ഫൗൾ വൺസ് വിച്ച് ഓൺ സച്ച് ആൻ ഒക്കേഷൻ സീംഡ് പെർമിസിബിൾ വാട്ട് യു മീൻ ബൈ പെർമിസിബിൾ അലോയബിൾ മീൻസ് ന്യായമായ ഒരു കളി ന്യായമായതെന്നാണ് പെർമിസിബിൾ എന്ന വേർഡിന്റെ മീനിങ് അറിയില്ല എങ്കിൽ മീനിങ് എഴുതിയെടുക്കണേ പെർമിസിബിൾ ഓക്കെ ഐ ട്രൈഡ് ഓൾ മീൻസ് ഇൻക്ലൂഡിംഗ് ഫൗൾ വൺസ് വിച്ച് ഓൺ സച്ച് അൻ ഒക്കേഷൻ സീംഡ് പെർമിസിബിൾ അല്ലെ ന്യായമായ ആ കളിയിൽ പോലും ഞാൻ എന്ത് ചെയ്തു ഫൗളായിട്ട് കളിക്കാൻ നോക്കി എന്തിനു വേണ്ടിട്ടാ ഗയനെ തോൽപ്പിക്കാൻ വേണ്ടിട്ട് ടു പുട്ട് ആൻ എൻഡ് ടു മൈ ഫീൽഡിംഗ് അല്ലെ എന്റെ ഫീൽഡിംഗ് നിർത്താൻ വേണ്ടി എനിക്കൊന്ന് ബാറ്റ് ചെയ്യാൻ വേണ്ടിട്ട് അതായത് നമ്മുടെ ഗയനെ ഒന്ന് തോൽപ്പിച്ച് അവന്റെ കയ്യിലെ ബാറ്റ് ബാറ്റിംഗിൽ കയ്യേറാൻ വേണ്ടിട്ട് ആര് ഫൗൾ ചെയ്യാൻ നോക്കി നമ്മുടെ പ്രേംചന്ദ് ചെയ്യാൻ നോക്കി മനസ്സിലാവുന്നുണ്ടോ ക്യാൻ യു ഫോളോ മീ ഫെയ്ത്ത് ക്യാൻ യു ഫോളോ മീ ശ്രേയ എന്താണ് ആഷിഖ് കേൾക്കുന്നില്ലേ മിസ് പറയുന്നത് ക്യാൻ യു ഹിയർ മീ ഓക്കെ ഓക്കെ മ്യൂട്ട് യുവർ സെൽഫ് ബട്ട് ഗയ വുഡ് നോട്ട് ലെറ്റ് മീ ഗോ അൺടിൽ ഐ ഹാഡ് ഗോട്ട് ഹിം ഔട്ട് ഗയ എന്ത് ചെയ്യുന്നില്ല നമ്മുടെ പ്രേംചന്ദ്രനെ വീട്ടിലേക്ക് പോവാൻ അനുവദിക്കുന്നില്ല അല്ലേ Gaya would not let me go until I had got him out. അല്ലെ ആ ഗയനെ തോൽപ്പിക്കാതെ പ്രേംചന്ദ്രനെ വീട്ടിലേക്ക് പോലും ആര് വിടുന്നില്ല നമ്മുടെ ഗയ വിടുന്നില്ല അതിന് അത് മീൻസ് ചെയ്യുന്നത് എന്താ ഗയ ഈസ് വൺ ഓഫ് ദ മീൻസ് ബെസ്റ്റ് പ്ലെയർ ഓക്കെ മീൻസ് ഇടയ്ക്ക് വെച്ച് കേൾക്കുന്നില്ല കേൾക്കുന്നില്ല ആൻമരിയ ക്യാൻ യു ഹിയർ മീ ഇടയ്ക്ക് വെച്ച് കേൾക്കുന്നില്ല Next paragraph. Look at the next paragraph. When all my attempts to wriggle out of fielding failed, I tried to run home. Gaya caught hold of me and said fiercely, "Let me complete my turn before you go." You batted with great gusto. When it's your turn to... Next page.
field. Why are you running away? Okay. Page number 11. Look at page number 11. When all my attempts to wriggle out, wriggle means what? Wriggle. W-R-I-G-G-L-E. Wriggle means speed ayuga. Okay. കഷ്ടപ്പെടുക, പിടയുക എന്നൊക്കെയാണ് മീനിങ്. When all my attempts to wriggle out of fielding failed, അല്ലേ, I tried to run home. എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെല്ലാം, ഈ പ്രേംചന്ദിന്റെ അവനെ തോൽപ്പിക്കാൻ, നമ്മളെ ഗയനെ തോൽപ്പിക്കാനുള്ള ശ്രമങ്ങളെല്ലാം എന്ത് ചെയ്യാണ്? ഫെയിൽഡ് ആവുകയാണ് അല്ലേ. അദ്ദേഹത്തിന് പരാജയം മാത്രമാണ് കൊടുക്കുന്നത്. ഐ ട്രൈ ടു റൺ ഹോം. ഞാൻ എന്ത് ചെയ്തു? ഐ ട്രൈ ടു run home. Yan veetilekku odan vendi shramichu. Gaya caught hold of me. Gaya endeydu? Avane pidigudi alle. Gaya caught hold of me and said fiercely. What do you mean by fiercely? Fiercely, fiercely means what? In a physically fierce manner means what? In a physically fierce manner. പേടിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്നതാണ് അല്ലേ. ഓക്കെ, ഫിയേഴ്സ്ലി മീൻ ഭയപ്പെടുത്തുന്ന, ഫിസിക്കലി ഫിയേഴ്സ് മാനർ, ഇന്ന് ഫിസിക്കലി ഫിയേഴ്സ് മാനർ. ഓക്കെ, ഗയ കോട്ട് ഹോൾഡ് ഓഫ് മീ ആൻഡ് സെ ഫിയേഴ്സ്ലി, ലെറ്റ് മീ കംപ്ലീറ്റ് മൈ ടേൺ ബിഫോർ യു ഗോ. അല്ലേ, ലെറ്റ് മീ കംപ്ലീറ്റ് മൈ ടേൺ ബിഫോർ യു ഗോ. നീ പോകുന്നതിന് മുന്നേ എന്റെ ടേൺ കംപ്ലീറ്റ് ചെയ്യാൻ നീ എന്നെ അനുവദിക്കൂ. കംപ്ലീറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുമോ? വൈകുന്നേരമായിട്ടും അദ്ദേഹത്തിന് തോൽപ്പിക്കാൻ പറ്റുമോ നമ്മുടെ പ്രേംചന്ദ്രൻ? ഇല്ല അല്ലേ. എന്നിട്ടും പ്രേംചന്ദ്രനെ വീട്ടിലേക്ക് വിടുന്നില്ല. എന്നിട്ട് പറയണേ, ലെറ്റ് മീ കംപ്ലീറ്റ് മൈ ടേൺ ബിഫോർ യു ഗോ. നീ പോകുന്നതിന് മുന്നേ എന്റെ ടേൺ കംപ്ലീറ്റ് ചെയ്യാൻ നീ എന്നെ അനുവദിക്കൂ. യു ബാറ്റഡ് വിത്ത് ഗ്രേറ്റ് ഗസ്റ്റോ. വെൻ ഇറ്റ്സ് യുവർ ടേൺ ടു ഫീൽഡ്, വൈ ആർ യു റണ്ണിങ് അവേ? അല്ലേ, നല്ല രസമുണ്ടല്ലേ. ഗസ്റ്റോ മീൻസ് പ്ലഷർ ഓർ എന്തൂസിയാസം. Gusto, G-U-S-T-O, gusto means pleasure or enthusiasm. Alle, nalla rasam undalle ingane bat cheyidondirikkan vendite. It's your turn, why are you running away? Alle, nee endiraane ingane veetilekku odunnathu? Nee ende turn enne complete cheyan anuvadikku ennu nammada Gaya Premchandranodu avashyappettu. Page number 12, all of you take page number 12. Okay. If you bat a whole day, do you expect me to go on fielding the whole day? നിങ്ങൾ നമ്മുടെ പ്രേംചന്ദ് ചോദിക്കുകയാണ്. If you bat the whole day, do you expect me to go on fielding the whole day? നീ ഈ ദിവസം മുഴുവനും അല്ലേ, if you bat the whole day, ഈ ദിവസം മുഴുവനും ബാറ്റ് ചെയ്യുന്നു എങ്കിൽ ഞാനും അതേപോലെ നിനക്ക് ഫീൽഡ് ചെയ്ത് തരണമെന്ന് ചെയ്തു തരണമെന്ന് നീ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ? നീ ഏതായാലും ബാറ്റ് ചെയ്യാൻ അവിടെ ഇരിക്കുകയാണ് അല്ലേ. നീ രാവിലെ മുതൽ വൈകുന്നേരം വരെ ബാറ്റ് ചെയ്യാൻ ഇരിക്കുന്നു വെച്ചിട്ട് ഞാൻ അതേപോലെ നിനക്ക് ബോൾ എറിഞ്ഞു തരാൻ നിൽക്കണോ? അല്ല, നമ്മുടെ ഗുള്ളി എറിഞ്ഞു തരാൻ ഞാൻ നിൽക്കണമെന്ന് നീ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മുടെ പ്രേംചന്ദ് ചോദിക്കുകയാണ്. ഇഫ് യു ബാറ്റ് ദ ഹോൾ ഡേ, ഡു യു എക്സ്പെക്ട് മീ ടു ഗോ ഓൺ ഫീൽഡിംഗ് ദ ഹോൾ ഡേ? യെസ്, ഐ ഡു. പിന്നെ അല്ലാണ്ട് വേണം ആര് പറയാണ്? നമ്മുടെ ഗയ പറയാണ്. Why are you sitting like this? Can you follow me? Okay. You are sitting without any expression, Ashik. Okay, listen here. I shouldn't even go home to eat or drink. I shouldn't even go to eat or drink. എനിക്ക് കഴിക്കാനും കുടിക്കാനും ഒന്നിനും വീട്ടിൽ പോകാൻ പാടില്ലേ? അതിനും എനിക്ക് അനുവാദമില്ലേ? നിനക്ക് ഇങ്ങനെ ഞാൻ ഫീൽഡ് ചെയ്തു തന്നാൽ മാത്രം മതിയോ? ഐ ഷുഡൻറ് ഈവൻ ഗോ ഹോം ടു ഈറ്റ് ഓർ ഡ്രിങ്ക്. എനിക്ക് കഴിക്കാനും കുടിക്കാനും ഒന്നും വീട്ടിൽ പോണ്ടേ? നോ, നോ ടിൽ മൈ ടേൺ ഈസ് ഓവർ. പോകരുത് അല്ലേ. നോ, നോ ടിൽ മൈ ടേൺ ഈസ് ഓവർ. എന്റെ ടേൺ കഴിയുന്നത് വരെ നീ പോകാനേ പാടില്ല. No, not till my turn is over. Till, vare. Not till my turn is over.
എന്റെ ടേൺ ഓവർ ചെയ്യുന്നത് വരെ അല്ലെ എന്റെ ടേൺ അവസാനിക്കുന്നത് വരെ നീ പോകാൻ പാടില്ല. ആം യു സ്ലേവ്? ആം ഐ? ഞാൻ നിന്റെ അടിമയാണോ? സ്ലേവ് മീൻസ് വാട്ട്? സ്ലേവ്, സ്ലേവ് എന്ന് പറഞ്ഞാൽ എന്താ? സ്ലേവ് അടിമയാണല്ലേ. സ്ലേവ് എസ് എൽ എ വി ഇ. സ്ലേവ് മീൻസ് അടിമ. സ്ലേവ് slave means a person who is owned by someone, a person who is owned by someone alle adima slave. appo choikkane, am you slave? am I? njan ninde adimayano nu choichu. aare gayanodu nammude premchand, njan enna ninde adimayano? nee parannadellam kelkkan vendi njan enna ninde adimayano? am you slave? am I? yes you are. appo gay varayane, adhe nee adima enne. yes you are. I am going home. Again, Premchand is talking. I am going home. ഞാൻ എന്റെ വീട്ടിൽ പോവുകയാണ്. I am going home. Let us see how you stop me. നോക്കാലോ നമുക്ക്, നീ എങ്ങനെ എന്നെ തടയാൻ പോകുന്നത് ഞാൻ നോക്കട്ടെ എന്ന് പറയാറില്ലേ അല്ലേ. Let us see, നമുക്ക് നോക്കാം. How you stop me? How will you go home? നീ എങ്ങനെ വീട്ടിലേക്ക് പോവുക? അപ്പൊ നമ്മുടെ ഗയ അങ്ങോട്ട് ചോദിക്കുകയാണ്. How will you go home? നീ എങ്ങനെ നിന്റെ വീട്ടിൽ പോവാ? Do you think this is a joke? നിനക്ക് തോന്നുന്നുണ്ടോ ഇതൊരു തമാശയാണെന്ന്? നിനക്ക് തോന്നുന്നുണ്ടോ? Do you think this is a joke? ഇതെന്താ തമാശയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ എങ്ങനെ വീട്ടിൽ പോവാ? I gave you your turn. ഞാൻ എന്താ നിനക്ക് തന്നത്? നിന്റെ ടേൺ ആണല്ലേ. എന്താണ് ഇപ്പൊ ഗെയിമില് നീയാണ് ഫീൽഡ് ചെയ്യേണ്ടത് അല്ലേ. I gave you your turn. ഞാൻ നിന്റെ ടേൺ ആണ് നിനക്ക് തന്നിട്ടുള്ളത്. Now I will take mine. ഞാൻ എന്റെ ടേൺ ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ നിനക്ക് എന്താ പ്രശ്നം? എന്റെ ഈ ഗെയിമിൽ ഇനി അടുത്തത് എന്താ വേണ്ടത്? ഞാനാണ് ബാറ്റ് ചെയ്യേണ്ടത്. ഞാൻ തന്നെയാണ് ബാറ്റ് ചെയ്യേണ്ടത്. നീ തന്നെയാണ് ഫീൽഡ് ചെയ്യേണ്ടത്. നിനക്ക് ഞാൻ നിന്റെ ടേൺ തന്നിട്ടുണ്ട്. ഞാൻ എന്റെ ടേൺ എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പ്രശ്നം? Now I will take mine. My means എന്റേത്. Mine. I will take mine. എന്റേത്. All right. ശരി. അപ്പൊ നമ്മുടെ പ്രേംചന്ദ് പറയാണ് രക്ഷപ്പെടാൻ വേണ്ടിട്ട്. ഓൾ റൈറ്റ്, ശരി. യെസ്റ്റർഡേ ഐ ഗേവ് യു എ ഗ്വാവ. ഗ്വാവ മീൻസ് വാട്ട്? ശ്രേയ, വാട്ട് യു മീൻ ബൈ ഗ്വാവ? വാട്ട് യു മീൻ ബൈ ഗ്വാവ? ഗ്വാവ മീൻസ് ഇറ്റ് ഇസ് എ ഫ്രൂട്ട്. ഗ്വാവ മീൻസ് പേരക്ക. പേരക്ക, പേരക്ക. ഓക്കെ. All right. Yesterday I gave you a guava. Give it back to me. അപ്പൊ നമ്മുടെ പ്രേംചന്ദ് നമ്മുടെ ഗയനോട് പറയണേ, യെസ്റ്റർഡേ ഐ ഗേവ് യു എ ഗ്വാവ, യു ഹാവ് ടു ഗിവ് ഇറ്റ് മീ. അല്ലേ, ഇന്നലെ ഞാൻ നിനക്കൊരു പേരയ്ക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ നിനക്കൊരു ഗ്വാവ തന്നിട്ടുണ്ടായിരുന്നു. നീ എന്ത് ചെയ്യണം? അത് ഇപ്പൊ തന്നെ എനിക്ക് തിരിച്ചു തരണമെന്ന് ഗയനോട് പറഞ്ഞു. ഓക്കെ. ഇറ്റ് ഹാസ് ഗോൺ ഇൻ ടു മൈ സ്റ്റൊമക്. അപ്പൊ ഗയ പറയണേ, It has gone into my stomach. What do you mean by stomach? Faith, what do you mean by stomach? Vairana le, it has gone into my stomach. Ad endu cheyittunda guava? Ende vayathilekku poyittunde. It has gone to my stomach. Okay, take it out then. Why did you eat my guava? Appa nammada gayanodu Premchand parayane, take it out then. Enna nee oru kaaryam cheytho, adu ingotte eduttho vayathinu eduttho. Take it out then. Why did you eat my guava? നീ എന്തിനാ എന്റെ ഗ്വാവ തന്നത്? Why did you eat my guava? നീ എന്തിനാ എന്റെ ഗ്വാവ തന്നത്? Gaya answers that. You gave it to me, so I ate it. Normal ആയിട്ട് ആൻസർ പറയണേ, you gave it to me. നീ എനിക്കത് തന്നു, ഞാൻ അത് തിന്നു. I ate it. Past tense of eat. I ate. തിന്നു. I ate it. I didn't ask you for it. ഞാൻ നിന്നോട് ഇത് ചോദിച്ചിട്ടൊന്നല്ലോ നീ എനിക്ക് തന്നത്. നീ എനിക്ക് തന്നതല്ലേ ഗ്വാവ, അതുകൊണ്ടല്ലേ ഞാൻ തന്നത്. ഞാൻ നിന്നോട് ഗ്വാവ തരുമോ തരുമോ എന്ന് ചോദിച്ചിട്ടില്ലല്ലോ. ഐ ഡിഡന്റ് ആസ്ക് യു ഫോർ ഇറ്റ്. ഞാൻ ഇതിനു വേണ്ടി നിന്നോട് ചോദിച്ചേ ഇല്ല. ഐ ട്രൈ ടു ഫ്രീ മൈസെൽഫ് ഫ്രം ഗയാസ് ഗ്രാസ്. ഗ്രാസ് മീൻസ് വാട്ട്? ഗ്രാസ്. ജി ആർ എസ് പി. ഗ്രാസ് മീൻസ് ഹോൾഡ്.
Grasp means hold. മുറുകെ പിടിക്കുക, പിടിക്കുക എന്നുള്ള മീനിങ് ആണ്. ഐ ട്രൈ ടു ഫ്രീ മൈസെൽഫ് ഫ്രം ഗയാസ് ഗ്രാസ്പ് അല്ലേ. അപ്പൊ ഗയ അവരെ മുറുക്കെ പിടിച്ചിട്ടുണ്ട് അല്ലേ. ഗയന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിട്ട് അവൻ ശ്രമിച്ചു, നമ്മുടെ പ്രേംചന്ദ് ശ്രമിച്ചു. ഐ ട്രൈ ടു ഫ്രീ മൈസെൽഫ് എന്നെ തന്നെ ഗയാസ് ഗ്രാസ്, ഞാൻ ഗയയുടെ പിടുത്തതിൽ നിന്നും, ഗയ എന്നെ പിടിച്ചതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിട്ട് അല്ലേ, ഫ്രീ ആവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. But he held on to me. പക്ഷേ അവൻ മുറുകെ പിടിച്ചോണ്ടിരിക്കുകയാണ്. But he held on to me. I cursed him. Cursed means? Cursed means what? Cursed. Do you curse anyone? Curse. Anne Maria, what do you mean by curse? കേസ് ചെയ്യുന്ന എന്താ, ശപിക്കുക എന്ന് പറയാറില്ലേ, ഉച്ചപ്പെടുത്ത ശപിക്കുക എന്നൊക്കെ പറഞ്ഞാണ് കേഴ്സിങ്. ഓക്കെ, ഐ കേഴ്സ് ഹിം, ഐ കേഴ്സ്ഡ് ഹിം, ഞാൻ അവനെ ശപിച്ചു അല്ലെ. എനിക്കൊന്ന് വീട്ടിൽ പോകണം, എനിക്ക് ഫീൽഡ് ചെയ്ത് മതിയായി. ഐ കേഴ്സ്ഡ് ഹിം, ഹി കേഴ്സ്ഡ് മീ ഇൻ റിട്ടേൺ ആൻഡ് സ്ലാപ്ഡ് മീ. എന്നിട്ടോ ഗൈ എന്ത് ചെയ്തു, ഞാൻ അവനെ കുറ്റപ്പെടുത്തി അല്ലെ, ഞാൻ അവനെ ശപിച്ചു. ഹി കേഴ്സ്ഡ് മീ ഇൻ റിട്ടേൺ, അവനും എന്ത് ചെയ്തു, എന്നെ ഇങ്ങോട്ടേക്കും തിരിച്ചും ഇങ്ങോട്ടേക്കും ശപിച്ചു. മാത്രമല്ല ഒരടിയും കിട്ടി. ഹി സ്ലാപ്ഡ് മീ അല്ലേ, ഗയയുടെ കയ്യിൽ നിന്നും പ്രേംചന്ദ്രൻ ഒരു അടിയും കിട്ടി. ഹി സ്ലാപ്ഡ് മീ, സ്ലാപ്ഡ് മീൻസ് അടിക്കുക, സ്ലാപ്ഡ് മീ. ഐ ബിറ്റ് ഹിം, ബിറ്റ് മീൻസ് വാട്ട്, ബിറ്റ് മീൻസ് ബിറ്റ് എന്താടോ, ഇസ് എ ബൈറ്റ് ആണ്, ബൈറ്റ് അല്ല, ബി ടി ഇല്ല, ഇ ഇല്ലല്ലോ, ബിറ്റ്. അടിക്കുക കടിക്കുക ഒരു മീനിങ് ആണ്. ഓക്കെ, ഹി ഹിറ്റ് മീ ഓൺ മൈ ബാക്ക് വിത്ത് ഹിസ് ഡണ്ട. നമ്മുടെ ഗയന്റെ കയ്യിൽ എന്തുണ്ട്, ഗയ ഹാസ് ഡണ്ട ഇൻ ഹിസ് ഹാൻഡ്സ്. ഹി സ്ലാപ്ഡ് ഹിസ്, സ്ലാപ്ഡ് ഹിം വിത്ത് ഹിസ് ഡണ്ട ഓൺ ഹിസ് ബാക്ക്. ഓക്കെ, അപ്പൊ ഒരു അടിയോ കടിയോ അങ്ങോട്ട് കൊടുത്ത പാടെ നമ്മുടെ ഗയ എന്ത് ചെയ്തു, അവന്റെ കയ്യിൽ ഡണ്ട കൊണ്ട് പുറത്തു തന്നെ ഒറ്റ അടി കൊടുത്തു. I bit him, he hit me on my back with his danda. Alle premchandinte porthu nammade gaya danda konda oru adi koduthu. He hit me, hit means adikkuga, slap, hit. He hit me on my back with his danda. I started howling. What do you mean by howling? ഓരി ഇടുക എന്നാണ് യഥാർത്ഥ മീനിങ്, ഓരി ഇടുക. കരി കരയില്ലേ നിങ്ങള്, ഈ പട്ടി ഓരിയിടുന്നത് പോലെ അവനെ ഓരിയിടുന്നു. ഹൗളിങ് മീൻസ് ഓരിയിടുക. അടി കിട്ടി കഴിഞ്ഞാൽ പിന്നെ എല്ലാരും കരയില്ലടോ. ഹി ഹിറ്റ് മീ ഓൺ മൈ ബാക്ക് വിത്ത് ഹിസ് ഡണ്ട. ഐ സ്റ്റാർട്ടഡ് ഹൗളിങ്, അടി കിട്ടിയ പാടെ ഹി സ്റ്റാർട്ടഡ് ഹൗളിങ്. മീനിങ് അറിയില്ലെങ്കിൽ എഴുതി വെക്കണേ. ഗയ കുഡ് നോട്ട് മാച്ച് ഹിസ് വെപ്പൺ ഓഫ് മൈൻ അല്ലേ. ഗയയുടെ കയ്യിലുള്ള വെപ്പൺ എന്താണ്, ഡണ്ടയാണ്. എന്റെ കയ്യിലുള്ള വെപ്പൺ എന്താണ്, ചെറിയ ഗുള്ളി ഗുള്ളിയാണ്. രണ്ടും കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഗുള്ളി കൊണ്ടൊരു അടി കൊടുക്കുന്നതിനെ കാട്ടിലും കൂടുതൽ അടി ശക്തി എതിനുണ്ടാകും, ഡണ്ട കൊണ്ട് അടി കിട്ടിയാൽ ഉണ്ടാകും അല്ലേ. ഗയ കുഡ് നോട്ട് മാച്ച് ഹിസ് വെപ്പൺ ഓഫ് മൈൻ, ഹി ടുക്ക് ടു ഹിസ് ഹീൽസ്. ഐ പ്രോംപ്റ്റ്ലി വൈപ്ഡ് മൈ ഐസ്, ഫോർഗോട്ട് ദ ബ്ലോ ഐ ഹാഡ് റിസീവ്ഡ് ആൻഡ് റാൻ ഹോം ലാഫിംഗ്. ഐ പ്രോംപ്റ്റ്ലി വൈപ്ഡ് മൈ ഐസ്, പ്രോംപ്റ്റ്ലി മീൻസ് വാട്ട്, promptly means sudden, pettennu nanu meaning promptly. Write the meaning of promptly. Miss Gun. എന്താണ് മോനെ? ഒന്നുമില്ല. ഓക്കേ നസ്. ഓക്കേ, ഐ പ്രോംപ്റ്റ്ലി വൈപ്ഡ്, ഹി ടുക്ക് ടു ഹിസ് ഹീൽസ്, ദെൻ ഹി ടേക്ക് ഹിസ് ഹീൽസ് ടു ഹിറ്റ് ഹിം. ഓക്കേ, അതുകൊണ്ട് അവൻ എന്തെടുത്തു, അവന്റെ കയ്യിലെ ഹീൽ അല്ലേ, ചെരുപ്പെടുത്തു. എന്തിനു വേണ്ടിട്ടാ, മടമ്പാവാം ചെരുപ്പാവാം. ഓക്കേ, പിൻകാലുകളാവാം ഹീൽ.
okay, then he took to his fields. I promptly wiped my eyes. Wiped means തുടയ്ക്കുക അല്ലേ. ഞാൻ പെട്ടെന്ന് എന്റെ കണ്ണുകൾ വേഗം തുടച്ചു. സങ്കടം വന്നു, കരച്ചിൽ വന്നു അല്ലെ നമ്മുടെ പ്രേംചന്ദ്രൻ അടി കിട്ടിയപ്പോ. I promptly wiped my eyes, forgot the blow I had received. Blow means അടി തന്നെയാണ്. Blow, അവനിട് കിട്ടിയ അടി. I forgot, മറന്നു പോകാം. Forgot means മറവി. I forgot the blow, ഞാൻ എനിക്ക് കിട്ടിയ അടിയൊക്കെ മറന്നിട്ട്. Ran home laughing, ചിരിച്ചോണ്ട് വീട്ടിലേക്ക് ഓടി. പാവം അല്ലേ നമ്മുടെ പ്രേംചന്ദ് അല്ലേ. He's a poor fellow. Okay, then soon after this incident, next paragraph, look at the next paragraph. Soon after this incident, my father was transferred into another town. In the excitement of going to a new place, I quite forgot my old playmates. Okay, soon after this incident, ee incident nu shesham, soon after this incident alle പെട്ടെന്ന് തന്നെ ഇൻസിഡന്റിന് ശേഷം. മൈ ഫാദർ വാസ് ട്രാൻസ്ഫർഡ് ടു അനദർ ടൗൺ, എന്റെ അച്ഛൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ പ്രേംചന്ദ്രന്റെ ഫാദർ വേറൊരു ടൗണിലേക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. മൈ ഫാദർ വാസ് ട്രാൻസ്ഫർഡ് ടു അനദർ ടൗൺ ഇൻ ദ എക്സൈറ്റ്മെന്റ് ഓഫ് ഗോയിങ് ടു എ ന്യൂ പ്ലേസ്. എക്സൈറ്റ്മെന്റ് മീൻസ് ആകാംക്ഷ. എക്സൈറ്റ്മെന്റ് ഇൻ ദ എക്സൈറ്റ്മെന്റ് ഓഫ് ഗോയിങ് ടു എ ന്യൂ പ്ലേസ് ഐ ക്വിറ്റ് ഫോർഗോട്ട് മൈ ഓൾഡ് പ്ലേമേറ്റ്സ്. ക്വിറ്റ് മീൻസ് വാട്ട്? ക്വിറ്റ് quite, T-E-U-U-I-T-E, quite means thigachum. Okay, in the excitement of going to a new place, I quite forgot my old playmates. Aa pogunnende therakil alle, pudhiya town like pogunnende excitement ilum therakilum njan endu cheydu, ende palaye old mates ne, adhaathu ende playmates ne, kalikootukare njan marannu. Okay, okay, that's it for today. ഇന്നത്തേക്ക് ഇത്രയും മതി. Shall we wind up the class? Okay, okay, we can continue this chapter on Monday. Bye.